പറഞ്ഞു കഴിഞ്ഞു. മലയാളത്തിലെ ഇപ്പോൾ കഥകളിയുമായിട്ട് ബന്ധപ്പെട്ട കഥകളിയും കവിതയുമായി ബന്ധപ്പെടുത്തി ആലോചിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് മുമ്പിലേക്ക് വരുന്ന കവിത തന്നെ ജയദേവൻ ആലപിക്കുന്നതാണ് കളിയച്ഛൻ. ജയദേവൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. അദ്ദേഹം ഔദ്യോഗികമായിട്ട് IT മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണ്. കഥകളി സംഗീതം അഭ്യസിക്കുന്ന ആളാണ്. മാമ്പഴം എന്ന് പറയുന്ന കവിതാവതരണം അതിലൊക്കെ പങ്കെടുത്ത് വളരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. ശില്പം കളിക്കോപ്പ് പുതുക്കുമെന്നാനന്ദ ഹേമന്ത സന്ധ്യകൾ ചൊല്ലിലും വിണ്ടലമേറിയ താരകൾ നിൻ കളി വീണ്ടുമരങ്ങേറുകെന്നറിയിക്കിലും പൊന്നിൻ മലരുതരികൻ മുഷസ്സുകൾ തെന്നൽ കുറിപ്പുകൾ വീണ്ടുമയക്കിലും സോത്സാഹമാരായുകെന്ന് നിരന്തര പ്രോത്സാഹന മലയാളിയെ കീടിലും ആശാമനോജ്ഞകവനം അതിക്കൊടും ക്ലേശ നിരാശയെന്നാറു പാടിയിലും ഒക്കിലൊരിക്കലും മേലിലെനിക്കിനി കളിവട്ടത്തിൽ ഒത്തുകളിക്കുവാൻ സ്മേരമനോഹര വേഷങ്ങൾ കച്ചുപോയി ഘോര ഗുരുശാപകാമിലബാധയാൽ താവിത്തുളുമ്പും സഭാകമ്പമേൽക്കയാൽ മെയ്വിയക്കുന്നു തുടവിറയ്ക്കുന്നുമേ ദുർമുഖം കാണേണ്ടെനിക്ക് ഓതിദേശികൻ ദുർമൃതി ഘോരഗ്രഹണമാം ശാപമായി ക്രൂരമിടിത്തീയിൽ വെന്തുപോയി കേശഭാര കിരീടമണിയേണ്ട മസ്തകം പോവാതെയായന്നു തൊട്ടു ഞാൻ പൊന്നണി കോവിലിൽ ഉത്സവപ്പന്തൽ കളികളിൽ വ്യഗ്രനാമെന്നെ തുടർന്നെത്തി പന്തലിൽ ഉഗ്രഗുരുത്വപ്പിഴതൻ കരിനിഴൽ സ്മേരം ഗുരുവിൻ മുഖം കറുത്തിടവേ ഘോര തമസിലേക്കൊട്ടൊട്ടു നീങ്ങി ഞാൻ ഇന്നൊരു വേഷവും കിട്ടാതുഴന്നു പോയി ഇന്നൊരു വേഷവും കിട്ടാതുഴന്നു പോയി ഒന്നാം കിടക്കാരനാകാൻ മുതിർന്നവൻ ഉച്ചണ്ടഗർവമൊരുങ്ങീല വൻ കളിയച്ഛന്റെ ഇച്ഛയ്ക്കു വേഷമെടുക്കുവാൻ ആദ്യാവസാനത്തിൽ എന്നെ ക്ഷണിക്കാത്തൊരാശാനിലാശങ്ക വാരിയെറിഞ്ഞു ഞാൻ ഇച്ഛകൾക്കൊക്കെ കടിഞ്ഞാണിടും കളിയച്ഛന്റെ നേർക്കു തെറിവാക്കു തുപ്പി ഞാൻ വേഷത്തിനാരും ക്ഷണിക്കാതെയായി വന്ന നേരത്ത് കോപ്പുകളേറ്റി തുടങ്ങവേ പോം വഴിയിൽ ഈ വേഗം പെരുങ്കളിയോഗത്തിൽ നിന്നു മൊഴിയുക എന്നിയേ മേലാ ഗുരുപദം പിൻപറ്റി ഇക്കലാലോലമാം ജീവിതകാലം തുലയ്ക്കുവാൻ ധാടിയും ഓടിയുമാർന്ന ഞാനെങ്ങനെ താടി നരച്ച ദുർവാശിക്കു കീഴ്പ്പെടും മെച്ചം തഴച്ചവനാര് ഞാനിക്കളിയച്ഛന്റെ മുമ്പിലോ ചാനിച്ചു നിൽക്കുവാൻ മെച്ചം തഴച്ചവനാര്
ഞാനീ കളിയച്ഛന്റെ മുമ്പിലോ ചാനിച്ചു നിൽക്കുവാൻ. മേളത്തിലങ്ങനെ ഭാവനാഹുംകൃതി കാളസർപ്പം പോലിഴഞ്ഞു നടക്കവേ തോഴനാം കൊച്ചുമിടുക്കൻ്റെ ഉർവശി വേഷമിരുട്ടത്തു കണ്ടതും ഇരണ്ട നാൾ കോലവും കെട്ടു കൈവിട്ടു പോയി കാലവിചാരത്തിൽ ഉൾപ്പെട്ട ധൂർത്തനെ കച്ചു കളിപ്പെന്തൽ കൂടിക്കലർത്തി ഞാൻ പച്ചയിലിച്ചയ കത്തിയും താടിയും മേളക്കൊഴുപ്പിലിണങ്ങീല മുദ്രകൾ താളം പിഴച്ചു തരിച്ചു ചവിട്ടടി ലോലമാം കൈവളരോഷാലിടഞ്ഞുപോയി കാലിലെ പൊന്മണിച്ചാർത്തു ചെറുത്തുപോയി വാങ്ങിക്കളിക്കിടയ്ക്കും പുറത്തുടൻ ചെങ്ങിലക്കോലിന്റെ വീക്കുകളെങ്കിലും മെച്ചം മുറുക്കും പുറപ്പാടുവേളയിൽ മെയ്യുമിക്കയ്യും മയങ്ങുന്നു മൂർച്ചയിൽ വട്ടം തിരിയുന്നു പന്തൽ അടരുന്നു ചൊട്ടി കിരീടം ചെരിയുന്നു മേൽക്കുമേൽ കോപ്പില്ല വേഷത്തിന് ആർപ്പുവിളിയാകെ മാറ്റൊലിക്കൊണ്ടു മുരണ്ടു കല്ലേറുകൾ പൊട്ടിത്തെറിച്ചു പ്രതിഷേധ ഭാഷിതം കെട്ടേണ്ട വേഷം മുഖശ്രീ തൊടാത്തവൻ ചിത്തവും ചൂരുമടങ്ങി പടുതിരി കത്തിക്കരിഞ്ഞു കളിവിളക്കിൻ മുഖം അന്ധകാരത്തിൽ കളി കഴിഞ്ഞാടുന്ന പന്തലുപോലെ കുഴയുന്നു വിണ്ടലും പാട്ടു കഴിഞ്ഞൊരു ഗായകൻ വച്ചതാ ചേങ്ങലം പോലെ മയങ്ങുന്നു ഭൂതലം തോടും പുഴയുമുറക്കമായി മുറ്റത്തു വാടിത്തളർന്നു കിടക്കുന്നു താരകൾ നീങ്ങുന്നു ദൂരെ കഥകളിപ്പെട്ടികൾ നീലാഭമേചകമേഘങ്ങൾ പോലവേ കൂട്ടുകാരൈക്യം മുറുക്കിപ്പിരികയായി നോട്ടമില്ലാക്കും എന്നേർക്കുന്നു നിർണയം കൂട്ടുകാരൈക്യം മുറുക്കിപ്പിരികയായി നോട്ടമില്ലാർക്കും എന്നേർക്കുന്നു നിർണയം ചിത്തതമോഗർവദുർഗം തകർന്ന ഇരുമുത്തുമണികൾ അടർന്നു തെറിക്കവേ അവ്യക്തമാരോ മധുര മനോഹര ദിവ്യസ്വരത്തിൽ കുഴലൂതി നിൽക്കയായി തോടിന്നലയാഴിയായ കലവറ തോടയം തേടുമരങ്ങിന്നണിയറ സമ്പൂർണത തൻ അണിയറപ്പാൾ പ്രതിബിംബമരങ്ങെന്ന സത്യം മറന്നു നീ ഒന്നാമതായിട്ടണിയറയ്ക്കുള്ളിൽ നീ ചെന്നുടൻ പറ്റിയ തെറ്റു തിരുത്തുകിൽ വിട്ടുപോകേണ്ട നീ യോഗം കരയേണ്ട മാറ്റിത്തമെല്ലാം ഇരുചാമ്പലാം സ്വയം ലോലപീതാംബരച്ചാർത്തുകൾക്കപ്പുറം പീലിമുടി വനമാലകൾക്കപ്പുറം പ്രീതിപ്പൊലിമതൻ പൊൻതിടമ്പാം മഹാജ്യോതിസ്വരൂപനെ കാണുന്നതില്ലയോ ഊരി വലിച്ചെറിഞ്ഞേക്കുക ഘോഷ നിന്നാത്മസമർപ്പണ വിഘ്നമിക്കഞ്ചുകം ഭാസുരഭാവിക്കുരാഹുവാണി ഭക്തി
ഭക്തിഭാവം തഴിക്കാത്തൊരുന്മത്ത ഗൗരവം ദേശിക ശാപത്തിൽ നട്ട കടിപ്പന്തൽ ഓരോന്നും ഓരോ നരകദുർഗങ്ങളാം വിശ്വവിജയപ്പടി തുറക്കാദൃഢം ദേശികൻ കണ്ണുമിഴിക്കും വരേറ്റുമേ സുന്ദര സ്മേര ഗുരുവരനേൽക്കുകിൽ അന്നു വിടരുമീ ബ്രഹ്മാണ്ഡമണ്ഡലം സർവാപരാധം പൊറുക്കേണമെന്നൊരു സാഷ്ടാംഗ വീഴ്ച വിജയിയായി പൊങ്ങിനി ബ്രഹ്മസ്വരൂപൻ ഗുരു കനിഞ്ഞിടുകിൽ ബ്രഹ്മാണ്ഡമൊക്കെയും നിൻ കളിപ്പൻ കെട്ടുന്ന വേഷത്തിനേതിനും ഒന്നാണു ലക്ഷ്യം ഗുരുവരാനുഗ്രഹപ്രേമം കെട്ടുന്ന വേഷത്തിനേതിനും ഒന്നാണു ലക്ഷ്യം ഗുരുവരാനുഗ്രഹപ്രേമം